വെറും 2 മിനിറ്റിനുള്ളിൽ വ്യത്യസ്ത രുചിയിൽ 2 ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി 2 കപ്പ് എടുക്കുക, ഓരോന്നിലും ഓരോ മുട്ട പൊട്ടിച്ചൊഴിക്കുക, ഓരോന്നിലും ഓരോ ടേബിൾ സ്പൂൺ പാൽ വീതം ഒഴിക്കുക. ഇനി മധുരത്തിന് വേണ്ടി ഒന്നിൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, മറ്റേതിൽ ഒരല്പം ഉപ്പ്. ഇനി നന്നായിട്ടൊരു ഫോർക്ക് വെച്ചിട്ട് രണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി എരിവുള്ള ഇതിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചത്, ഒരു 2 ടേബിൾ സ്പൂൺ മോസറല്ല ചീസും ചേർത്ത് വീണ്ടും നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ഇനി 2 കപ്പിലും ഓരോ ബ്രെഡ് വീതം ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി പിച്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യണം. അങ്ങനെ 2 കപ്പിലും അതുപോലെ ചെയ്തെടുക്കാം. ഇത് കാണുന്നതിനിടയിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോകല്ലേ. അങ്ങനെ നമ്മൾ 2 മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒന്നിൽ ഒരല്പം മോസറല്ല ചീസ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മധുരം ഉള്ളതിലേക്ക് 1 ടേബിൾ സ്പൂൺ ന്യൂട്ടെല്ല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൈക്രോവേവിൽ 1 മിനിറ്റ് 30 സെക്കൻഡും വേവിച്ചെടുക്കാം. ഇത് നമ്മുടെ രുചികരമായ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായി.